ഹായ്, വെൽക്കം ബാക്ക്. നമുക്കറിയാം, കേൾവി നമ്മുടെ 5 സെൻസിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ ഇപ്പോഴത്തെ കാലത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, എല്ലാ കുട്ടികളെയും ഹോസ്പിറ്റൽ ഡിസ്ചാർജിന് മുന്നേ ഹിയറിംഗ് സ്ക്രീനിങ് നടത്തിയിട്ടാണ് വിടുന്നത്. അതെന്തുകൊണ്ടാണെന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ? അതാണ് നമ്മുടെ ഇന്നത്തെ ടോപ്പിക്. ഞാൻ സുനേന. ലെറ്റ്സ് സ്റ്റാർട്ട്. ടോപ്പിക്ക് എടുക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, കുറച്ച് ആൾക്കാർ അല്ലെങ്കിൽ കുറച്ച് പ്രായ ആൾക്കാർ ഞാൻ പറയുന്നത് കേട്ടിട്ടുണ്ട്, ഈ ടെസ്റ്റൊക്കെ വെറുതെയാണ്, നമ്മളെ കാലത്തൊന്നും ഇതൊന്നും ഉണ്ടായിട്ടില്ല, ഇതൊക്കെ വെറുതെ ഹോസ്പിറ്റലുകാർ പൈസ ഉണ്ടാക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്, ഇതിനെ കൊണ്ട് തന്നെ കുട്ടികൾക്ക് കേൾവിക്കുറവ് വരുന്നൊക്കെ. അപ്പോൾ അതിനെപ്പറ്റി ഒരു ക്ലാരിറ്റി വരുത്താൻ വേണ്ടിയാണ് ഞാൻ ഇന്നത്തെ ഈ ടോപ്പിക് എടുത്തിരിക്കുന്നത്. നമ്മൾ ന്യൂ ബോൺ ഹിയറിംഗ് സ്ക്രീനിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ടെസ്റ്റാണ്, OAE ടെസ്റ്റ് എന്നാണ് പറയുക. ഈ OAE ടെസ്റ്റിൽ ഇതൊരു ജസ്റ്റ് ഒരു സ്ക്രീനിങ് ടെസ്റ്റാണ്. ഇതിനെ കൊണ്ട് ഒരു കുട്ടിക്ക് കേൾവിക്കുറവുണ്ട് എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. ജസ്റ്റ് ഉണ്ടോ ഇല്ലയോ എന്ന് മാത്രം കണ്ടുപിടിക്കുന്ന ഒരു ടെസ്റ്റാണ്. ഇതിൽ ഈ OAE ടെസ്റ്റിൽ നമ്മൾ ഉൾച്ചെവി, കോക്ലിയ എന്ന് പറയുന്ന ചെവിയുടെ ഉൾഭാഗത്തുള്ള അതിൻ്റെ പ്രവർത്തനമാണ് ഇതിൽ നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കുന്നത്. ഈ നമ്മൾ അയക്കുന്ന സൗണ്ട് സിഗ്നൽസിന് കോക്ലിയ അല്ലെങ്കിൽ നമ്മുടെ ഉൾച്ചെവിൻ്റെ റെസ്പോൺസ് റെക്കോർഡ് ചെയ്യുന്നതാണ് ഈ ടെസ്റ്റ്. അപ്പോൾ ഈ കോക്ലിയ റെസ്പോണ്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ആ കുട്ടീൻ്റെ ചെവിക്ക് പ്രശ്നമൊന്നുമില്ല. ഇനി കോക്ലിയ റെസ്പോണ്ട് ചെയ്യുന്നില്ല എന്നാണെങ്കിൽ കേൾവിക്കുറവുണ്ട് എന്നല്ല, ചിലപ്പോൾ അത് വേറെ എന്തെങ്കിലുമൊക്കെ കാരണം കൊണ്ടായിരിക്കാം. അപ്പോൾ അങ്ങനെ നോ എന്ന് പറഞ്ഞൊരു ആൻസറാണ് വന്നതെങ്കിൽ, റെസ്പോണ്ട് ചെയ്യുന്നില്ല എന്നാണ് ആൻസർ വന്നതെങ്കിൽ, നമ്മൾ ആ കുട്ടീനോട് 2 ആഴ്ച കഴിഞ്ഞിട്ട് വീണ്ടും റിപ്പീറ്റ് ചെയ്തിട്ട് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പറയും. അതിലും നോ എന്ന് വന്നു കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ റിപ്പീറ്റ് ആയിട്ട് ഒരു ABR എന്ന് പറയും, ഒരു വലിയ ടെസ്റ്റിന് വിടും. അതാണ് ഇതിൻ്റെ പ്രൊസീജിയർ. ഇനി നമ്മൾ എന്തിനാണ് ഇപ്പോഴത്തെ കാലത്ത് ഇങ്ങനത്തെ ടെസ്റ്റൊക്കെ ചെയ്യുന്നത്? പഴമക്കാർ പറയും അവരുടെ കാലത്ത് ഇതൊന്നും ഉണ്ടായിട്ടില്ല. അവരുടെ കാലത്ത് ഹിയറിംഗ് എയ്ഡും അതിൻ്റെ ടെക്നോളജി ഡെവലപ്മെൻറ്റൊക്കെ ഇപ്പോഴാണ് വന്നത്, അതൊന്നും അവരുടെ കാലത്ത് ഇല്ലായിരുന്നു. ഇപ്പോഴത്തെ കാലത്ത് ഇതൊക്കെ ഉള്ളത് കൊണ്ടാണ് നമുക്ക് നമ്മുടെ കുട്ടികളിലെ കേൾവിക്കുറവ് എത്രയും വേഗം കണ്ടുപിടിച്ച് അതിനാവശ്യമായ ഹിയറിംഗ് എയ്ഡോ കോക്ലിയർ ഇംപ്ലാന്റോ എന്താണ് അതിൻ്റെ പ്രതിവിധി, എന്തുകൊണ്ടാണ് ആ കുട്ടിക്ക് ആ പ്രശ്നം എന്ന് കണ്ടുപിടിച്ച് അതിൻ്റെ പ്രതിവിധി നമുക്ക് ചെയ്തു കൊടുക്കാൻ വേണ്ടി പറ്റുന്നത്. ഇത്ര നേരത്തെ കേൾവിക്കുറവ്, ഞാൻ മുന്നത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, എത്ര നേരത്തെ നമ്മൾ കേൾവിക്കുറവ് കണ്ടുപിടിക്കുന്നോ അത്രയും നേരത്തെ നമുക്ക് ആ കുട്ടിക്ക് ഹിയറിംഗ് എയ്ഡ്സ് ഒക്കെ വെച്ച് കൊടുത്ത് നമുക്ക് ആ കുട്ടീനെ നിയർ നോർമൽ കുട്ടികളോട് ചേർന്ന് നിൽക്കുന്ന രീതിയിൽ നമുക്ക് വളർത്തിക്കൊണ്ടുവരാൻ പറ്റും. അപ്പം ഇതെന്ന് പറഞ്ഞാൽ ഒരു വലിയ ടോപ്പിക് തന്നെയാണ്. പക്ഷെ ഞാൻ നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ വളരെ ചുരുക്കി പറഞ്ഞതാണ് ഇതിൻ്റെ ഇമ്പോർട്ടൻസ്. നിങ്ങൾക്കത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്താണ് ഇതിൻ്റെ ഏറ്റവും വലിയ പോയിന്റ് എന്ന് വെച്ചാൽ, നമ്മുടെ കുട്ടീൻ്റെ കേൾവിക്കുറവ് എത്ര നേരത്തെ കണ്ടുപിടിക്കുന്നോ അത്രയും നേരത്തെ നമുക്കതിൻ്റെ സൊല്യൂഷൻസ് ആലോചിച്ച് ആ കുട്ടിയെ നല്ല രീതിയിൽ വളർത്തിക്കൊണ്ടുവരാൻ പറ്റുന്നതാണ്. പണ്ടത്തെ കാലത്ത് നിങ്ങൾക്കൊക്കെ അറിയായിരിക്കും, കേൾവിക്കുറവുള്ള ആൾക്കാരെ ഇല്ല, നിങ്ങൾക്കിനി ഒന്നുമില്ല, പൊട്ടെന്ന് പറഞ്ഞൊരു അധിക്ഷേപിച്ച് അല്ലെങ്കിൽ അയാളെ ഒരു ഭാഗത്തേക്ക് തള്ളി മാറ്റുകയാണ് ചെയ്യുക. അയാൾക്കിനി ഒന്നും ഇല്ല എന്നുള്ള രീതിയിൽ ഒരു എന്താ പറയുക, അങ്ങനെയാണ് പരിഗണിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇന്നത്തെ കാലത്ത് അങ്ങനെ ഒരു വാക്കുമില്ല, അങ്ങനെ ഒരു സംഭവവും ഇല്ല. നമുക്ക് ആ കുട്ടീനെ സാധാരണ കുട്ടികളെ പോലെ അല്ലെങ്കിൽ സാധാരണ കുട്ടികളെ പോലെ തന്നെ നമുക്ക് അവരെ വളർത്തിക്കൊണ്ടുവരാൻ വേണ്ടി സാധിക്കും. നിങ്ങൾക്ക് ഇപ്പോൾ ന്യൂ ബോൺ ഹിയറിംഗ് സ്ക്രീനിങ്ങിൻ്റെ ഇമ്പോർട്ടൻസ് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ വീഡിയോ ഹെൽപ്ഫുൾ ആണെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഈ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പം താങ്ക് യു ഫോർ വാച്ചിങ്. ബൈ ബൈ.